വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് പറയട്ടെ. വർഷം 2013 നൈജീരിയയിലെ കടലിലേക്ക് ഒരു ബോട്ട് തിരമാല തട്ടിമറിഞ്ഞു. അത് മറിഞ്ഞ് 3 ദിവസം ആയതുകൊണ്ട് തന്നെ പോയ 12 പേരിൽ ഒരാൾ പോലും ബാക്കി ഉണ്ടാവില്ലെന്ന് എല്ലാവരും കരുതി. എന്നാൽ അന്ന് ഡൈവിംഗ് ക്രൂസ് ബോട്ടിൽ നിന്ന് ഡെഡ് ബോഡീസ് എല്ലാം പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് ഒരു കൈ വന്ന് അതിലൊരു ഡൈവറിനെ പിടിച്ചു. അതെ, ഈ മനുഷ്യൻ 3 ദിവസം മുങ്ങിക്കടന്ന ബോട്ടിൽ നിന്ന് ജീവനോടെ രക്ഷപ്പെട്ടു. കാരണം അദ്ദേഹം ഇരുന്ന സ്ഥലത്ത് ഒരു എയർ പോക്കറ്റ് ഉണ്ടായിരുന്നു. അന്ന് ബോട്ടിലെ കുക്കായിരുന്ന ഇദ്ദേഹം വീട്ടിൽ തിരിച്ചെത്തിയതിൽ പിന്നെ അദ്ദേഹവും ഒരു റെസ്ക്യൂ ഡൈവറായി മാറുകയായിരുന്നു.